എത്ര സ്നേഹിച്ചിരുന്നു, എത്ര വിശ്വസിച്ചിരുന്നു, എത്ര ബഹുമാനിച്ചിരുന്നു. കൃത്യമായി അറിയണോ? ഒരാളോട് വഴക്കിട്ടാൽ മാത്രം മതി. പലരുടെയും ശരിക്കുള്ള സ്വഭാവം അപ്പോൾ നമുക്ക് കാണാം. ബഹുമാനമില്ലാത്ത സംസാരം ഉണ്ടാകുമ്പോൾ അത് അധികം നീണ്ടുപോകാത്ത ബന്ധത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങളാകും. അതൊരു നിശബ്ദമായ മുന്നറിയിപ്പാണ്. വഴക്കിനിടയിൽ പറയുന്ന വാക്കുകൾ അവസരത്തിലൊന്നും പറയുന്നതല്ല. അവ മനസ്സിന്റെ ഉള്ളിൽ കാലങ്ങളായി കാത്തുനിന്ന സത്യങ്ങളാകാം. സ്നേഹത്തിൽ കാണിക്കുന്ന മുഖമല്ലെന്നേ വഴക്കിൽ കാണിക്കുന്ന സ്വഭാവം. യഥാർത്ഥ സ്നേഹം കോപിച്ചാലും ബഹുമാനമൊന്നും നഷ്ടപ്പെടില്ല. യഥാർത്ഥ ബന്ധം പിണങ്ങിയാലും അവഹേളനമായൊന്നും മാറില്ല. വേദനിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം സ്നേഹത്തിന്റെ അടയാളമല്ല, വേദനിപ്പിക്കാതെ സംസാരിക്കാനുള്ള നിയന്ത്രണമാണെന്നേ സ്നേഹത്തിന്റെ ഉയരം.